പക്ഷേ ഇതുവരെ നമ്മൾ വർക്ക് കണ്ടിട്ടുള്ള ആ ഒരു റീസ്റ്റോറേഷൻ അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ ഈ ഒരു വർക്ക് പോലെ ഒന്നും അല്ല, വേറെ രീതിയിൽ തികച്ചും മാരകമായിട്ടാണ് ഈ ഒരു വണ്ടി പണിതിട്ടുള്ളത്. എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ബാക്കിലത്തെ ടയർ SD വീറബറിൻ്റെ ടയറാണ്. അതുകൊണ്ട് തന്നെ പുറകിൽ നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ഗ്രിപ്പും അതുപോലെ തന്നെ പുറകിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് നല്ലൊരു എടുപ്പുണ്ട് ടയർ കാണാൻ. കാരണം വീറബറിൻ്റെ ടയർ ആയതുകൊണ്ട് നല്ലൊരു ഗ്രിപ്പൊക്കെ ഉണ്ട്. എൻജിൻ യൂറിലേക്ക് കൺവേർട്ട് ചെയ്തു. 1998 മോഡൽ ആ രീതിയിൽ ഇത് പണിതു. വേറെ എടുത്തു പറയാനൊന്നുമില്ല. ഈ സൈലൻസർ ഏതാ? സൈലൻസർ യൂറോണിൻ്റെ സൈലൻസറാ. ഫൈബർ അങ്ങനെ പൊട്ടിയിട്ടുണ്ടല്ലേ? യൂറോണിൻ്റെ തന്നെ സൈലൻസർ. യൂറോ 1ലേക്ക് കൺവേർട്ട് ചെയ്ത ആ ഒരു എൻജിൻ മില്ലേനിയം ചേസിൽ കയറ്റി. ഇതാണ് ഈ വണ്ടിയിൽ എടുത്തു വരേണ്ട ഏറ്റവും വലിയ ഫീച്ചർ. ഈ ഒരു രീതിയിൽ പണിത വണ്ടി നമുക്ക് അധികം കാണാൻ പറ്റില്ല. കാരണം റെസ്റ്റോറേഷൻ്റെ തന്നെ വേറൊരു മോഡലായിട്ടുള്ളൊരു വർക്ക്.